മദ്യം കിട്ടാത്തതിനാലാണ് ആത്മഹത്യ ചെയ്തതെന്ന് പോലീസ് പറയുന്നു. മരിക്കുന്നതിന് മുൻപ് ഭാര്യയെ വിളിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന് ഇയാൾ പറഞ്ഞിരുന്നു. മുൻപും കോവിഡ് ചികിത്സയിലും നിരീക്ഷണത്തിലും കഴിയുന്നതിനിടെ കേരളത്തിൽ പലയിടത്തും ആത്മഹത്യ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. കോവിഡ് കാലത്തെ ഒറ്റപ്പെടലും അവഗണനയും അടുത്ത മാനസിക പിരിമുറുക്കവുമാണ് ഇത്തരം പ്രവണതയ്ക്ക് കാരണം. ഇതുകൂടാതെ 2 കോവിഡ് മരണം കൂടി ഇന്ന് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോവിഡ് ചികിത്സയിലായിരുന്ന പന്തളം സ്വദേശി 44 വയസ്സുള്ള റെജീന, അടൂർ വെള്ളംകുളങ്ങര വയലിൽ ലക്ഷ്മി ഭവനത്തിൽ രഞ്ജിത് ലാലുമാണ് മരിച്ചത്. ഒരാൾ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും ഒരാൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സയിലായിരിക്കെയാണ് മരിച്ചത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. പുത്തൻ സ്വർണ്ണാഭരണങ്ങൾക്ക് ഹോൾസെയിൽ വിലയുമായി ജോയാലുക്കാസ്. ഇനി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം ഹോൾസെയിൽ വിലയിൽ, അതും ജോയാലുക്കാസിന്റെ വേൾഡ് ക്ലാസ് കളക്ഷനിൽ നിന്നും. ഒപ്പം ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ പ്രത്യേക കൗണ്ടർ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 25% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഉയർന്ന മൂല്യവും ഉടനടി പണവും കൂടാതെ മറ്റനേകം ഓഫറുകൾ എല്ലാം ജോയാലുക്കാസിൽ മാത്രം. ജോയാലുക്കാസ്, വേൾഡ്സ് ഫേവറേറ്റ് ജ്വല്ലർ.